ഹലോ എവ്രി വൺ, ഞാൻ ഡോക്ടർ നഫീസ, ഒരു പൾമണോളജിസ്റ്റാണ്. ശ്വാസകോശ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചാനൽ തുടങ്ങുന്നത്. ഇന്നൊരു പേഷ്യൻ്റ് വന്നു. 45 വയസ്സുള്ളൊരു സ്ത്രീയാണ്. കാര്യമായിട്ട് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. റെഗുലറായി വേറെ മെഡിസിൻസ് ഒന്നും കഴിക്കാത്ത ഒരാളാണ്. വിട്ടുമാറാത്ത ചുമയാണ് ആളുടെ പ്രശ്നം. 4 ആഴ്ചയായിട്ട് തുടർച്ചയായിട്ടുള്ള ചുമയാണ്. രാത്രികാലങ്ങളിൽ കൂടുന്നുണ്ട്. പലതരത്തിലുള്ള ആൻറ്റിബയോട്ടിക് 3-4 കോഴ്സ് ആൻറ്റിബയോട്ടിക് കഴിച്ചു. ഇപ്പോൾ ഡോക്ടറോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഡോക്ടർ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ ചെറിയൊരു മാറ്റമുണ്ട്, പക്ഷെ വീണ്ടും ചുമ തുടരുന്നു. നമുക്ക് ക്രോണിക് കോഫ്, അതായത് വിട്ടുമാറാത്ത ചുമക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവേ 2-4 ആഴ്ചയിൽ കൂടുതൽ കോഫ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇങ്ങനെ തുടർച്ചയായി ചുമ വരുന്നവർക്ക് ഓരോ വർഷത്തിലും ഇതുപോലെ ചുമ കൂടി വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികളിലാണെങ്കിൽ വളരെ കോമൺ ആയിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഇൻഫെക്ഷൻ കഴിഞ്ഞിട്ടുള്ള, അതായത് പോസ്റ്റ് വൈറൽ കോഫ് എന്ന് പറയും. ചെറിയൊരു വൈറൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ വൈറൽ പനിയോ വന്നതിന് ശേഷം നമ്മുടെ ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് കാരണം ചുമ വിട്ടുമാറാതെ നിൽക്കും. പല ഡോക്ടേഴ്സിനെ മാറി കാണിച്ച് പല ട്രീറ്റ്മെൻറ്റ് എടുത്ത് കോഫ് സിറപ്പൊക്കെ എടുക്കുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. രണ്ടാമത്തത് ആസ്തമ എപ്പോഴും ശ്വാസം മുട്ട് അല്ലെങ്കിൽ വീസിങ്, ശ്വാസകോശത്തിൽ നിന്നുള്ള സൗണ്ട് അങ്ങനെ വരണം എന്നില്ല. കോഫ് വേരിയൻ്റ് ആസ്തമ എന്നൊരു കാര്യമുണ്ട്. അതായത് കുട്ടികളിൽ ആസ്തമ ചുമയായിട്ട് മാത്രം പ്രസൻറ്റ് ചെയ്യുന്ന കണ്ടീഷനുണ്ട്. മൂന്നാമത്തത് അലർജി, എന്തെങ്കിലും പൊടി അലർജിയോ അല്ലെങ്കിൽ നമ്മുടെ പൂക്കളിൽ നിന്നുള്ള പോളൻസിൻ്റെ അലർജിയൊക്കെ ഉള്ളവർക്ക് വിട്ടുമാറാത്ത ചുമ കാണും. ഇതൊക്കെയാണ് കുട്ടികളിലുള്ള വളരെ കോമൺ കാരണങ്ങൾ. ഇനി മുതിർന്നവരിലേക്ക് വരികയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ശ്വാസകോശം ആയിരിക്കണം എന്നില്ല നമ്മുടെ ചുമക്കുള്ള കാരണം. അപ്പം വളരെ കോമൺ ആയിട്ട്, എസ്പെഷ്യലി നമ്മുടെ നാട്ടിലുള്ള ഭക്ഷണ രീതി കാരണം, വളരെ സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്നവരിൽ വളരെ കോമൺ റീസണാണ് ചുമക്കുള്ള കാരണമാണ് അസിഡിറ്റി. പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റണമെന്നില്ല. അസിഡിറ്റി നന്നായിട്ട് ട്രീറ്റ് ചെയ്താൽ, അതായത് നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടും വേണ്ടവർക്ക് ആൻറ്റാസിഡ്സ് പോലുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട്, ആ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാത്രം ചുമ മാറുന്ന കുറേ പേരുണ്ട്. അപ്പം നിങ്ങൾക്ക് അസിഡിറ്റി ഉണ്ടെങ്കിൽ, അതായത് വയറിരിച്ചിൽ, നെഞ്ഞിരിച്ചിൽ പോലെയുള്ള സിംറ്റംസ്, ഭക്ഷണത്തിനോട് റിലേറ്റഡ് ആയിട്ട് സ്പൈസി ഫുഡൊക്കെ ഭയങ്കര കഴിക്കുന്നുണ്ടെങ്കിൽ അസിഡിറ്റി ഒരു കാരണമാണ്. രണ്ടാമത്തെ കാരണമാണ് ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, മൂക്കടപ്പ്, സൈനസൈറ്റിസ് വരുന്നവർക്ക് പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിന്നും സൈനസിൽ നിന്നുള്ള ചെറിയ സെക്രീഷൻസ് താഴോട്ടേക്ക് ട്രിക്കിൾ ചെയ്തിട്ട് അത് ഇറിറ്റേഷൻ കോസ് ചെയ്തിട്ട് ചുമ കോസ് ചെയ്യും. അപ്പോൾ അവർ പറയും തൊണ്ടയിൽ നിന്ന് ഇങ്ങനെ കുത്തി ചുമ വരുന്ന പോലെ ഉണ്ടെന്നുള്ളത്. പോസ്റ്റ് നേസൽ ഡ്രിപ്പാണ് രണ്ടാമത്തെ കോമൺ കാരണം. ഇനി മൂന്നാമത് നമ്മുടെ ശ്വാസകോശം റിലേറ്റഡ് ആയിട്ടുള്ള കാരണങ്ങൾ എന്ന് വെച്ചാൽ ആസ്തമ, സ്മോക്കിംഗ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ COPD എന്ന് പറയുന്ന കണ്ടീഷൻ, വളരെ കുറേ നാൾ സ്മോക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ഉണ്ട്, ചുമൻ്റെ കൂടെ ചെറിയ രീതിയിലുള്ള ബ്ലഡൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർ കൃത്യമായി പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിച്ചിട്ട് ലങ് ക്യാൻസർ പോലുള്ള സിവിയർ കണ്ടീഷൻസിന് വേണ്ടി സ്ക്രീൻ ചെയ്യണം. വേറെ വളരെ റെയറായിട്ട് കാണുന്ന ചില അസുഖങ്ങളാണ് ലങ് ഫൈബ്രോസിസ്, അല്ലെങ്കിൽ ക്രോണിക് ഇൻഫെക്ഷൻ, അതായത് ട്യൂബർക്കുലോസിസ്, ക്ഷയം പോലുള്ള ക്രോണിക് ഇൻഫെക്ഷൻ. ചിലർക്ക് കാർഡിയക് റീസൺസ് കൊണ്ട്, അതായത് ഹാർട്ട് ഫെയിലിയർ കാരണം ചുമ വരാം. അതിനാണ് നമ്മൾ പൾമണറി എഡീമ എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് തുടർച്ചയായി ചുമയുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുക, കാരണം എന്താണെന്ന് കണ്ടുപിടിക്കുക. അല്ലാതെ ഫാർമസിയിൽ നിന്ന് കണ്ടമാൻ ആൻറ്റിബയോട്ടിക്കും കോഫ് സിറപ്പും കഴിച്ചിട്ട് കാരണത്തിനെ ട്രീറ്റ് ചെയ്യാതെ ഉള്ളൊരവസ്ഥയിലേക്ക് എത്താതിരിക്കുക.